ഹിന്ദി ലേണിംഗ് സ്കൂളിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 8-ാം ക്ലാസിന്റെ 2-ാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് പാഠവുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ 1-ാമത്തെ യൂണിറ്റിലെ 2 ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഷഹൻഷാ അക്ബർ കോ കോൻസിക്കായേഗ, അതുപോലെ തന്നെ ക്യാൻ മാർഗ് എന്ന ഏകാംഗിയും പഠിച്ചു. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു മേം ഇദർഹും എന്നൊരു കവിതയുണ്ട്. അത് അതിരിക്ത് വാചൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ റീഡിംഗ് ആണ്, അധിക വായനയ്ക്ക് വേണ്ടിയുള്ള പാഠമാണ്. നിങ്ങളത് വായിക്കണം പരീക്ഷയ്ക്ക്, പക്ഷേ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒന്നും വരാറില്ല. ആ പാഠഭാഗം നിങ്ങൾ എക്സ്ട്രാ റീഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്, വായിച്ചു നോക്കണം. നിങ്ങൾക്കതിൽ നിന്നും ആശയം എന്താണ് മനസ്സിലായെന്നതൊക്കെ നോക്കണം. നമുക്കിപ്പോൾ 2nd യൂണിറ്റിലെ സുഖ് ദുഃഖ് എന്ന കവിതയെക്കുറിച്ച് പഠിക്കാം. ഇക്കായിതോ യൂണിറ്റ് 2 ചിത്രമേ ക്യാ ഹേ, അവിടെ ചിത്രത്തിൽ എന്താ കാണുന്നേ, കുറച്ച് വരികൾ അവിടെ തന്നിട്ടുണ്ട്. സപ്നെ വേ സച് നഹീം ഹോത്തേ ജോ സോത്തേ വക്ത് ദേക്കേ ജാതേ ഹൈം. സപ്നെ വേ സച് ഹോത്തേ ഹൈം ജിൻകേ ലിയേ ആപ് സോനാ ചോഡ് ദേതേ ഹൈം ദൃശ്യ ഔർ പങ്ക്തിയാം ക്യാ ബദാതേ ഹൈം. ദൃശ്യവും വരികളും എന്താണ് പറയുന്നത് എന്നാണ്. ചിത്രത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. ആ ഉറങ്ങുകയാണല്ലേ, ആ ഉറക്കത്തിൽ സ്വപ്നത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. സപ്നേ വേ സച് നഹീം ഹോത്തേ, സപ്നേ വേ സച് നഹീം ഹോത്തേ. ആ സ്വപ്നങ്ങൾ സത്യമാവാറില്ല. ഏത് സ്വപ്നങ്ങൾ? ജോ സോത്തേ വക്ത് ദേക്കേ ജാതേ ഹൈം, ഏതാണോ ഉറങ്ങുമ്പോൾ നാം കാണാറുള്ളത് ആ സ്വപ്നം സത്യമാവാറില്ല, യാഥാർത്ഥ്യമാവണമെന്നില്ല. അല്ലേ, നമ്മൾ ഉറങ്ങുമ്പോൾ കുറേ സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്, എല്ലാം യാഥാർത്ഥ്യമാവുമോ? ഇല്ല. സപ്നേവേ സച്ച് ഹോത്തേ ഹൈം ജിൻ കേലിയേ ആപ് സോനാ ചോഡ് ദേതേ ഹൈം. പിന്നെ എന്താ പറയുന്നേ, ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു, എന്തിനു വേണ്ടിയാണോ നാം ഉറക്കം ഉപേക്ഷിക്കുന്നത്. നമ്മൾ ഉറക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഏത് സ്വപ്നത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് അത് യാഥാർത്ഥ്യമാകുന്നു എന്ന് പറഞ്ഞാൽ, നാം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നാം എത്തിച്ചേരും, നമ്മളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായിത്തീരും. ഇവിടെ സച്ച് എന്ന് പറഞ്ഞാൽ സത്യം, സ്വപ്ന സ്വപ്നം, സച്ച് സത്യം, സോന ഉറങ്ങുക, വക്ത് സമയം, ചോട് ഉപേക്ഷിക്കുക. ദൃശ്യ ഔർ പങ്ക്തിയാം ക്യാ ബദാതേ ഹൈം, ഈ ദൃശ്യവും വരികളും എന്താണ് പറയുന്നത്? ഉത്തർ, ദൃശ്യ ഔർ പങ്ക്തിയാം ഹമാരേ സപ്നോ കോ സാഗാർ കർണേ കേ ബാരേ മേം ബദാ രഹേ ഹൈം. ദൃശ്യവും വരികളും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. 2-ാമത്തെ യൂണിറ്റിൽ നമുക്ക് സുഖദുഃഖ് എന്ന കവിതയും പിതാക്ക പ്രായശ്ചിത്ത എന്ന സംസ്മരണം മേരെ ബച്ചേക്കോ സിഖായം എന്ന പത്രമാണ് പഠിക്കാനുള്ളത്. അതിലെ ആദ്യത്തെ കവിതയായ സുഖദുഃഖ് എന്ന പാഠഭാഗത്തെ നമുക്ക് ഇന്ന് പഠിക്കാം. സുഖദുഃഖ് കവിത സുമിത്രാനന്ദൻ പന്ത്. സുഖദുഃഖ് എന്ന ഈ കവിത എഴുതിയിരിക്കുന്നത് സുമിത്രാനന്ദൻ പന്ത് ആണ്. സുമിത്രാനന്ദൻ പന്ത് എന്ന കവിയാണ് ഈ സുഖദുഃഖ് എന്ന കവിത എഴുതിയിട്ടുള്ളത്. സുമിത്രാനന്ദൻ പന്ത് ഹിന്ദിയിലെ പ്രസിദ്ധനായ കവിയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ 29-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അദ്ദേഹം 1900 May 20 കുമയൂണിലെ കൗസാനി ഗ്രാമത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ വായിച്ചു നോക്കണം. ഇവിടെ നമ്മൾ കവിതയിലേക്ക് പോകുന്നു. സുഖ ദുഃഖ് സുമിത്രാനന്ദൻ പന്ത്. സുഖ ദുഃഖ് എന്ന കവിത എഴുതിയിട്ടുള്ളത് സുമിത്രാനന്ദൻ പന്ത് ആണ്. അദ്ദേഹം പറയുന്നു, മെനഹീം ചാഹതാ ചിരു സുഖ്, മെനഹീം ചാഹതാ ചിരു ദുഃഖ്, മെനഹീം ചാഹതാ ചിരു സുഖ്,
ഞാൻ ആഗ്രഹിക്കുന്നില്ല ചിര സുഖ് നിരന്തരം സുഖത്തെ ഞാൻ ആഗ്രഹിക്കുന്നില്ല മേ നഹീം ചാഹതാ ചിര ദുഃഖ് ഞാൻ നിരന്തരമായ ദുഃഖവും ഞാൻ എന്ത് ചെയ്യുന്നില്ല ആഗ്രഹിക്കുന്നില്ല ചാഹ് ആഗ്രഹം ചിർ നിരന്തരം നിരന്തരം സുഖത്തെ ഞാൻ ആഗ്രഹിക്കുന്നില്ല നിത്യവും ദുഃഖത്തെയും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല സുഖ ദുഃഖ് കീ ഖേൽ മിച്ചൗനി സുഖ ദുഃഖത്തിന്റെ കണ്ണുപൊത്തിക്കളിയിൽ ഘോലേ ജീവൻ അപ്പനാ മുഖ് തുറക്കട്ടെ ജീവിതം തൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയാണ് എൻ്റെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഇടകലർന്നു വരുന്നതാണ് എനിക്കിഷ്ടമെന്ന് കവി സുമിത്രാനന്ദൻ പന്ത് പറയുന്നു. ഗോൽന തുറക്കുക, ഖേൽമിച്ചാവിനി കണ്ണുപൊത്തിക്കളി, ചാഹിന ആഗ്രഹിക്കുക, ചിർ നിരന്തരം. ഇപ്പൊ ഒരു കവിത പഠിക്കുമ്പോൾ അതിൽ സമാനാർത്ഥി ശബ്ദം ചോദിക്കാറുണ്ട്. ഒരേ അർത്ഥം വരുന്ന വാക്ക് നിങ്ങളോട് നിരന്തർ എന്ന് തന്നിട്ട് ഇവിടെ ചോദിക്കാം. അതിൽ ഇപ്പൊ നമ്മൾ പഠിച്ചതിലുണ്ട് ചിർ അല്ലെ, അങ്ങനെ വരുന്ന വാക്കുകളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഈ നാല് വരിയിൽ ഞാൻ നിരന്തരം സുഖത്തെ ആഗ്രഹിക്കുന്നില്ല, നിരന്തരം ദുഃഖത്തെയും ആഗ്രഹിക്കുന്നില്ല, സുഖ ദുഃഖത്തിന്റെ കണ്ണുപൊത്തിക്കളിയിൽ ഉറക്കട്ടെ ജീവിതം തൻ്റെ മുഖം എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത വരികളിലൂടെ സുഖ ദുഃഖ കേ മധുരമിലൻ സേ യഹി ജീവൻ ഹോ പരിപൂരൻ. സുഖ ദുഃഖ കേ മധുരമിലൻ സേ, സുഖ ദുഃഖത്തിന്റെ മധുരലയത്താൽ മധുര കൂടിച്ചേരലാൽ യഹി ജീവൻ ഹോ പരിപൂരൻ. ഈ ജീവിതം പൂർണത പ്രാപിക്കട്ടെ, സുഖവും ദുഃഖവും ഇടകലർന്നു വന്ന് എൻ്റെ ജീവിതത്തിൽ പൂർണത ലഭിക്കട്ടെ എന്ന്. ഫിർ ഗൺമേം ഓച്ചലു ഹോ ശശി, ഫിർ ശശി സേ ഓച്ചലു ഹോ ഗൻ. പിന്നെ കാർമുകിൽ മേഘത്താൽ മറയട്ടെ ശശി ചന്ദ്രനും. ഓച്ചൽ മറയ്ക്കുക, മേഘത്താൽ മറയട്ടെ, മേഘം വന്ന് മറയ്ക്കട്ടെ ആരെ, ശശി ചന്ദ്രനെ. അതുപോലെ തന്നെ പിന്നീട് ഫിർ ശശി സേ ഓച്ചലു ഹോഗൻ, ചന്ദ്രനാൽ മറയട്ടെ മേഘവും എന്ന് പറയുമ്പോൾ കാർമേഘത്താൽ ചന്ദ്രൻ അപ്രത്യക്ഷമാകുന്നു. കുറച്ച് സമയത്തിന് ശേഷം ചന്ദ്രൻ കാർമേഘത്തെ മറയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു കണ്ണുപൊത്തിക്കളി പോലെ. എപ്രകാരമാണോ ചന്ദ്രൻ മേഘത്താൽ മറയുന്നത്, മേഘം ചന്ദ്രനാൽ മറയപ്പെടുന്നതും, അതുപോലെ സുഖവും ദുഃഖവും ഇടകലർന്ന് എൻ്റെ ജീവിതത്തിൽ വരട്ടെ എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഘൻ മേഘം, ഓച്ചൽ അപ്രത്യക്ഷമാവുക, ശശി ചന്ദ്രൻ. ജഗ് പീഡിതി ഹേ അതിസ് ദുഃഖ് സേ, ജഗ് പീഡിതരേ അതിസുഖ് സേ. ജഗ് ലോകം വേദനിക്കുന്നു അതി ദുഃഖ് സേ, അധികമായ ദുഃഖത്താൽ അതിദുഃഖത്താൽ ഈ ലോകം തന്നെ ദുഃഖിക്കുന്നു വേദനിക്കുന്നു. ജഗ് പീഡിതരേ അതിസുഖ് സേ, അതിസുഖം വരുമ്പോഴും ഈ ലോകം എന്ത് ചെയ്യുന്നു വേദനിക്കുന്നു. ജഗ് ലോകം, പീഡിത് വേദനിക്കുക, ഈ ലോകം വേദനിക്കുന്നു അതിദുഃഖത്താൽ, അതുപോലെ തന്നെ ഈ ലോകം വേദനിക്കുന്നു അതിസുഖത്താൽ. ദുഃഖവും ഏത് സമയവും ദുഃഖമാണെങ്കിൽ വിഷമമാണ്, എല്ലാ സമയത്തും സുഖം മാത്രമാണെങ്കിലും ദുഃഖം എന്തെന്നറിയില്ല, അപ്പോഴും അതൊരു വേദനയാണ് എന്ന്. മാനവ ജഗമേ ഭടിജാവേ ദുഃഖ സുഖ സേ ഔ സുഖ ദുഃഖ സേ. മാനവ ജഗ്, മാനവ ലോകം, ഭടുജാവേ വീതിക്കപ്പെടട്ടെ, ഭടിന ഭണ്ടിന വീതിക്കപ്പെടുക, മാനവലോകം വീതിക്കപ്പെടട്ടെ എങ്ങനെ, ദുഃഖ സുഖസേ ദുഃഖസുഖത്താലും, ആവ് സുഖ ദുഃഖ സേ സുഖ ദുഃഖത്താലും, ഇടകലർന്ന സുഖവും ദുഃഖവും എല്ലാവരിലും എല്ലാവരുടെ ജീവിതത്തിലും വരട്ടെ എന്ന്. ജഗ് ലോകം, ഭടിന ബഡുജാവേ വീതിക്കപ്പെടട്ടെ, അവിരത ദുഃഖ് ഹേ ഉത്പീഡൻ, അവിരത സുഖ് ബി ഉത്പീഡൻ. അവിരത ദുഃഖ് ഹേ, അവിരത് നമ്മൾ ആദ്യം കണ്ടൊരു വാക്ക് ചീർ, അതിന്റെ സമാനാർത്ഥി ശബ്ദമാണ് അവിരത്, നിരന്തരം. ദുഃഖ് ഹേ ഉത്പീഡൻ, നിരന്തരമായ ദുഃഖം ഒരു ഉത്പീഡനാണ്, വേദന തന്നെയാണ്. അവിരത് സുഖ് ബി ഉത്പീഡൻ, നിരന്തരമായ സുഖവും എന്താണ് ഒരു വേദന തന്നെയാണ്. ദുഃഖ സുഖ് കീ നിഷാദിവാമേം സോത്താ ജാഗ്താ ജഗ് ജീവൻ. സുഖ ദുഃഖങ്ങളുടെ രാപ്പകലുകളിൽ
ഉറങ്ങി ഉണരുന്നു ലോകജീവിതം ദുഃഖ സുഖുക്കി നിശാദിവാമേ സുഖ ദുഃഖത്തിന്റെ നിശാദിവ രാ പകൽ നിശ രാത്രി ദിവ പകൽ സോത്ത ജാഗ്രത ഉറങ്ങുക സോന ഉറങ്ങുക ജാഗിന ഉണരുക ജഗജീവൻ ഈ ലോകജീവിതം ഇപ്പൊ എന്താ പറഞ്ഞേ സുഖദുഃഖങ്ങളുടെ രാപ്പകലുകളിൽ ഉറങ്ങി ഉണരുന്നു ലോകജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ സമയത്തും എല്ലാവർക്കും സുഖം മാത്രമായിരിക്കും, എല്ലാവർക്കും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, എല്ലാവർക്കും ദുഃഖം മാത്രമായിരിക്കോ, കാലാകാലമില്ല, ദുഃഖവും സുഖവും അങ്ങനെ ഇടകലർന്നു വരും. രാത്രിയും പകലും മാറി മാറി മറിയുന്നത് പോലെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഇടകലർന്നു വരട്ടെ എന്ന് കവി പറയുന്നു. ഇവിടെ രാത്രിയെയും പകലിനെയും കവി ഉദ്ദേശിച്ചത് ദുഃഖത്തിനെയും സുഖത്തിനെയുമാണ്. രാത്രിയെ ദുഃഖമായും പകലിനെ സന്തോഷമായുമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചിർഹാസ് അശ്രുമയ ആനൻ രേ ഇസ്മാനവ് ജീവൻ കാഞ്ച് ഉഷാക്കാങ്കൻ സാഞ്ച് സന്ധ്യ വൈകുന്നേരം ഉഷാ പ്രഭാതം രാവിലെ പ്രദോഷ പ്രഭാതങ്ങളുടെ ഈ അങ്കണത്തിൽ ആലിംഗൻ വിരഹുമിലൻ കാ വിരഹ കൂടിച്ചേരലുകളുടെ ആലിംഗനം ചിർഹാസ് അശ്രുമയ ആനൻ നിരന്തര മന്ദഹാസ അശ്രുമയ മുഖം രേ യസ് മാനവ് ജീവൻ കാ ഹേ ഈ മാനവ ജീവിതത്തിൽ അല്ലയോ ഈ മാനവ ജീവിതത്തിൽ എപ്രകാരമാണോ ആളുകളുടെ മുഖത്ത് സന്തോഷവും ദുഃഖവും ഇടകലർന്നു വരുന്നത്, അതുപോലെ തന്നെ കൂടിച്ചേരലുകളും വിരഹങ്ങളും അനുഭവിക്കുന്നത്, സന്ധ്യ പോയി പ്രഭാതം വരുന്നത്, പ്രഭാതം പോയി സന്ധ്യ വരുന്നത്, കൂടിച്ചേരലുകളും വേർപിരിയലുകളും എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും ഒരു ഓപ്പോസിറ്റ്, ഒരു വിപരീതമുണ്ട് അല്ലെ. അതുപോലെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ഇടകലർന്ന് വരട്ടെ എന്ന് കവി ആഗ്രഹിക്കുന്നു. എങ്കിലേ എല്ലാവരുടെ ജീവിതവും പരിപൂർണമാവുകയുള്ളൂ എന്നുമാണ് ഈ കവിതയിലൂടെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ സാഞ്ച് സന്ധ്യ, ഉഷ പ്രഭാതം രാവിലെ, ആംഖൻ മുറ്റം, വിരഹമിലൻ വിരഹവും കൂടിച്ചേരലും, ആനൻ മുഖം. ഈ കവിതയിലൂടെ നമുക്ക് മനസ്സിലായത് സുഖവും ദുഃഖവും ഇടകലർന്നെങ്കിലേ ജീവിതത്തിന് പരിപൂർണത ലഭിക്കുകയുള്ളൂ. ഈ പാഠഭാഗത്തിൽ കുറേ സമാനാർത്ഥി ശബ്ദങ്ങളുണ്ട് അല്ലേ, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടെത്തണം. അതുപോലെ തന്നെ ഈ പാഠഭാഗത്തിൻ്റെ ആശയവും ഈ ഇവിടെ സുഖ ദുഃഖി ഖേൽ മിച്ചാവുനി ഖേലോ ജീവൻ അപ്നാമുഖ് ഇൻ പങ്ക്തിയോങ്ക ആശയിക്കാഹേ, ഇവിടെ തന്നു സുഖദുഃഖത്തിൻ്റെ കണ്ണുപത്തിക്കളിയിൽ തുറക്കട്ടെ ജീവിതം തൻ്റെ മുഖമെന്ന്. അപ്പോൾ ഇതിൻ്റെ ആശയം എന്തിയെന്നും ഫിർ ഗൺമേം ഓച്ചലു ഹോ ശശി ഫിർ ശശി സേ ഓച്ചലു ഹോ ഗൻ യഹ ഗൻ ഔർ ശശി കിൻ കിൻ കെ പ്രതീക്ഷേ മേഘത്താൽ മറയട്ടെ ചന്ദ്രനും ചന്ദ്രനാൽ മറയട്ടെ മേഘവും. ഇവിടെ മേഘവും ചന്ദ്രനും എന്തിൻ്റെ എല്ലാം പ്രതീകങ്ങളാണ്. അതുപോലെ തന്നെ അവിരത് സുഖി ഉത്പീഡൻ ക്യാ ആപ് ഇസസേ സഹമത്ത് ഹേ ക്യോ, നിരന്തരം സുഖം ഒരു വേദനയാണെന്ന് പറഞ്ഞു. എന്താ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ ആണത്. അപ്പൊ അതിന്റെ ആൻസറുകളൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഈ പാഠഭാഗത്തിൽ കുറെ സമാനാർത്ഥി ശബ്ദങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ മേഘ് ബാദൽ അല്ലെ, ബാദൽ എന്നതിന്റെ സമാനാർത്ഥി ശബ്ദം നമ്മൾ കണ്ടു. അതുപോലെ കുറെ എണ്ണമുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, കണ്ടെത്തുക, പാഠം നന്നായി വായിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ എല്ലാ ആക്ടിവിറ്റീസുമായിട്ട് ഞാൻ വരുന്നതാണ്. പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്ദി.